സീറ്റ് ബെൽറ്റ് ധരിക്കാത്തതിന് പിഴ ചുമത്തിക്കൊണ്ട് കാറുടമയ്ക്ക് കിട്ടിയ AI ക്യാമറ പകർത്തിയ ഒരു ചിത്രം കഴിഞ്ഞ ദിവസം മുതലാണ് സാമൂഹ്യ മാധ്യമങ്ങൾ വഴി വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടത്. കാറിനകത്ത് പിൻസീറ്റിലായി അജ്ഞാതയായ ഒരു സ്ത്രീ ഇരിക്കുന്നതായി ഫോട്ടോയിൽ കാണാം. ഇത് മുൻപ് ആത്മഹത്യ ചെയ്ത ഒരു സ്ത്രീയാണെന്നായിരുന്നു വാട്സാപ്പ് വഴി വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടത്. പടന്ന കൈതക്കാട് സ്വദേശിയായ യുവാവും അടുത്ത ബന്ധുവായ യുവതിയും യുവതിയുടെ രണ്ട് മക്കളുമായിരുന്നു കാറിലുണ്ടായിരുന്നത്. കൈതക്കാട് നിന്നും പയ്യന്നൂരിലേക്ക് വരികയായിരുന്ന കാറിന്റെ ദൃശ്യം പയ്യന്നൂർ കേളോത്തെ AI ക്യാമറയിൽ പതിയുന്നത് സെപ്റ്റംബർ 3-നാണ്. എന്നാൽ പിഴ ഒടുക്കാനുള്ള അറിയിപ്പും പടവും ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് മാത്രമാണ് കാറുടമയ്ക്ക് കിട്ടിയത്. പക്ഷേ ഫോട്ടോയിൽ പിൻസീറ്റിലായി ഒരു സ്ത്രീയുടെ ഇമേജ് കൂടി പതിഞ്ഞിട്ടുണ്ട്. പിൻസീറ്റിലിരുന്ന രണ്ട് കുട്ടികളുടെ ഇമേജ് പക്ഷേ കാണാനുമില്ല. ഫോട്ടോ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടതോടെ കാറുടമയായ കൈതക്കാട് സ്വദേശി മോട്ടോർ വാഹന വകുപ്പുമായി ബന്ധപ്പെട്ടു. റിഫ്ലക്ഷനോ AI ക്യാമറയിൽ ദൃശ്യം പതിഞ്ഞപ്പോഴുണ്ടായ സാങ്കേതിക പ്രശ്നമോ ആകാം കാരണം എന്നാണ് നിലവിൽ അധികൃതരുടെ പക്ഷം. എന്തായാലും ഫോട്ടോ ക്യാമറയുടെ നിർമ്മാതാക്കളായ കലക്ട്രോണിന് അയച്ചിട്ടുണ്ടെന്നാണ് കാർ യാത്രക്കാരോട് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ പറഞ്ഞിരിക്കുന്നു. അത്രേ കാറിലുണ്ടായിരുന്ന പയ്യന്നൂർ സ്വദേശിനിയായ യുവതിയുടെ ഭർത്താവായ പ്രദീപ് സംഭവത്തെക്കുറിച്ച് നെറ്റ്വർക്ക് വാർത്താ സംഘത്തോട് വിശദീകരിച്ചത് ഇങ്ങനെയാണ്. ഇത് സംഭവം എന്ന് വെച്ചാൽ പിന്നെ ഈ ആൾക്കാർ പറഞ്ഞുണ്ടാക്കുന്ന പോലെ ഈ ചാനൽ ഇതൊക്കെ ഉണ്ടല്ലോ യൂട്യൂബ് ചാനൽ പിന്നെ കംപ്ലീറ്റ് വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ വരുന്നതല്ല അതിൻ്റെ സത്യാവസ്ഥ. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ സുജിത പിന്നെ കൈതക്കാട് പറഞ്ഞാൽ അവരെ അവളെ അമ്മയുടെ വീടാണ്. അപ്പോൾ അമ്മയുടെ വീട്ടിൽ പോയിട്ട് രാത്രി അവളെ അവളെ ഏച്ചിയുടെ മകനാണ് ഡ്രൈവ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവർ രണ്ടുപേരും ബാക്കിൽ അവളുടെ മകനും മകളും ഉണ്ടായിരുന്നു. അപ്പോൾ അവർ വരുന്ന സമയത്ത് അവർ തൃക്കരിപ്പൂര് വഴി വന്ന് ഒളവറ പാലം വഴി ഇങ്ങനെ വരുമ്പോൾ കേളത്തു നിന്നായിരുന്നു ഈ AI ക്യാമറ അടിച്ചിട്ടുള്ളത്. അപ്പോൾ അവർ ബെൽറ്റ് ഇട്ടിട്ടുള്ളത് സത്യം തന്നെ. അതിപ്പോൾ ഈ ഇത് വരുമ്പോഴാണ് ഫൈൻ വരുമ്പോഴാണ് അറിയുക ഓർമ്മ നമുക്ക് ഓർമ്മ വന്നത്. അതെന്തോ സംഭവം ശരി ഇതന്നെ. പക്ഷെ അത് ഈ കാണുന്ന പോലെ അത് യക്ഷിയാണെന്നും മറ്റേതെന്നും പറഞ്ഞ അങ്ങനൊരു സംഭവം നമ്മളെ അറിവിലില്ല. നമ്മൾ അങ്ങനെ കണ്ടിട്ടുമില്ല. അതിലില്ല യാത്ര ചെയ്തിരിക്കുന്നത് ഡ്രൈവർ എന്ന് പറയുന്നത് അവളെ ഏച്ചിയുടെ ഫ്രണ്ടിലിരിക്കുന്നത് അവളെ അവൻ്റെ ആ ഡ്രൈവർ പയ്യൻ്റെ അനുജത്തിയാണ്. മറ്റത് രണ്ട് മക്കളാണ് ബാക്കിൽ. പക്ഷെ അവരെ ഫോട്ടോ അതിൽ കാണുന്നില്ല. ആ കാണുന്ന ആൾക്കാർ ഇപ്പോൾ പ്രചരിപ്പിക്കുന്ന യക്ഷി അങ്ങനെയാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് അതെന്താണെന്ന് നമുക്കറിയില്ല. അത് എന്നെങ്കിലും കറക്റ്റ് അറിയണമെങ്കിൽ നിങ്ങൾ അത് RTO അവരായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കറക്റ്റ് അറിയാൻ പറ്റും. അല്ലാതെ നമുക്ക് അതിനെ പറ്റിയ സത്യാവസ്ഥ ഒന്നും അറിയില്ല. ഇത് നടക്കുന്നതെല്ലാം വ്യാജപ്രചരണമാണ്. ഇങ്ങനെ ആവശ്യമില്ലാതെ എല്ലാ ഗ്രൂപ്പുകളിലും ഇങ്ങനെയൊക്കെ രക്ഷിയാന്ന് അങ്ങനെയൊന്നും പറഞ്ഞത് വെറുതെ ആണ്. അതെന്തോ ക്യാമറയുടെ മിസ്റ്റേക്ക് ആവാമെന്നോ നമ്മളെ ഫ്രണ്ടുകൾ കുറേ എല്ലാം അന്വേഷിച്ചാലും അറിഞ്ഞിരിക്കുന്നത് അവർ അത് കൂടുതൽ അതിൻ്റെ ഇത് മനസ്സിലാക്കാൻ അവർ കേട്രോണിലേക്ക് ഫോർവേഡ് കേട്രോണിൽ കൊടുത്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവർ റിപ്ലൈ കിട്ടിയിട്ടാകുമ്പോൾ കറക്റ്റ് പറയും. എന്തായാലും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഫോട്ടോ പ്രചരിപ്പിക്കുന്നവരോട് ഇവർക്ക് പറയാനുള്ളത് ഇത്രമാത്രം. ഊഹാപോഹങ്ങളും വസ്തുത അറിയാത്ത കാര്യങ്ങളും ഫോർവേഡ് ചെയ്ത് ഉപദ്രവിക്കരുത്. നെറ്റ്വർക്ക് ന്യൂസ്, പയ്യന്നൂർ.